നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് ലീഗ് വണ്ണിൽ പ്രശ്നങ്ങൾ തുടരുകയാണ്. ഇന്നലെ നടന്ന ലീഗ് വൺ മത്സരം റദ്ദാക്കുന്ന ഒരവസ്ഥയുണ്ടായി. ഒളിമ്പിക് ലിയോണും ഒളിമ്പിക് മാഴ്സയും തമ്മിൽ ലിയോണിന്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ദിമിത്രി പായറ്റിന്റെ നേരെ വെള്ളം നിറച്ച കുപ്പിയെറിഞ്ഞു. തുടർന്ന് മത്സരം ഉപേക്ഷിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഒളിമ്പിക് ലിയോണിന്റെ ആരാധകനാണ് അത്തരത്തിൽ പെരുമാറിയത്. കളി ആദ്യം സസ്പെൻഡ് ചെയ്യുന്നതായിട്ടാണ് റഫറി അനൗൺസ് ചെയ്തത്. അതിനുശേഷം 2 മണിക്കൂറുകൾക്ക് ശേഷം മത്സരം ഉപേക്ഷിച്ചതായിട്ട് തീരുമാനിക്കുകയായിരുന്നു. റഫറി റൂഡി ബാക്വറ്റാണ് അത്തരത്തിൽ തീരുമാനമെടുത്തത്. കാരണം താരങ്ങളുടെ ഒരു സുരക്ഷ പരിഗണിച്ചുകൊണ്ടാണ് ആ തീരുമാനത്തിലേക്ക് പോയത്. വലിയ വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പോൾ ലീഗ് വൺ അധികൃതർ ഈ ഒരു സംഭവത്തെ വലിയ രൂപത്തിൽ അപലപിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിട്ടുമുണ്ട്. ലീഗ് വണ്ണിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഈ സീസണിൽ തുടരെ ഉണ്ടാവുന്നു എന്നുള്ളത് ഒരിക്കലും അവർക്ക് ഗുണം ചെയ്യില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ സീസണിൽ ഉണ്ടായിട്ടുണ്ട്. ലെൻസും ലില്ലിയും തമ്മിലുള്ള മത്സരത്തിൽ പ്രശ്നമുണ്ടായി. മാഴ്സയും ആങ്കേഴ്സും തമ്മിലുള്ള മത്സരത്തിൽ പ്രശ്നമുണ്ടായി. ബോഡക്സും മോൺപില്ലിയറും തമ്മിലുള്ള മത്സരത്തിൽ ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. മാഴ്സയും നീസും തമ്മിലുള്ള മത്സരത്തിൽ ആരാധകർ കളിക്കളത്തിലേക്ക് വന്ന് താരങ്ങളുമായിട്ടും ഒഫീഷ്യൽസുമായിട്ടും ഒക്കെ ക്ലാഷ് ഉണ്ടാവുന്നത് നമ്മൾ കാണുകയും ചെയ്തു. അത്തരത്തിൽ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് ലീഗ് വണ്ണിൽ ഉണ്ടാകുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഫുട്ബോൾ ലോകത്തെ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. ഇത് ഒരിക്കലും ലീഗ് വണ്ണിന് ഗുണം ചെയ്യില്ല എന്ന കാര്യവും ഉറപ്പാണ്. പ്രത്യേകിച്ച് ലയണൽ മെസ്സിയെ പോലെ നെയ്മറെ പോലെയുള്ള സൂപ്പർ താരങ്ങൾ കളിക്കുന്നത് കൊണ്ട് ഫുട്ബോൾ ലോകത്തിൻ്റെ ശ്രദ്ധ ഇപ്പോൾ ലീഗ് വണ്ണിലേക്ക് കൂടുതൽ പതിയുന്നുണ്ട് എന്ന കാര്യം കൂടി ഈ ആരാധകർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.